നമസ്കാരം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ വെറൈറ്റി പാട്ടാണ് ഇനി ഞാൻ ഇടാൻ പോകുന്നത് അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഷാപ്പിൽ ഇരുന്ന് കള്ളു കുടിച്ച് പാടുന്നു അങ്ങനെയുള്ളൊരു പാട്ടാണ് ഷാപ്പിലെ പാട്ട് എന്ന് നിലയ്ക്കാണ് അത് വന്നിട്ടുള്ളത് ഈ പാട്ട് ഉണ്ടാകാനുള്ള കാരണം ഖത്തറിൽ നിന്നും ഒരാൾ എന്നെ സ്ഥിരമായിട്ട് മിക്കവാറും ദിവസങ്ങളിൽ മെസ്സേജ് വാട്സപ്പിൽ ഓരോ കവിതയുടെ ശകലങ്ങളായിട്ടിടും അപ്പോൾ ഇതാരെ ഈ കക്ഷിയെന്ന് എനിക്കറിയില്ല അയാളെ പേര് നോക്കിയപ്പോൾ അനിൽ ചെറായി എന്നാണ് ഈ അനിൽ ചെറായി എന്ന് പറയുന്ന ആളെ സുപരിതനായിട്ട് ഞാൻ ടെലിഫോണിൽ കൂടെ ഈ പാട്ടുകൾ നാല് വരി ആറ് വരിയായിട്ട് വായിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് നേരിട്ട് കണ്ടിട്ടുമില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു മാസ്റ്ററേ ആ പറയോ അനിലെന്ന് പറഞ്ഞു നമുക്കൊരു നാല് പാട്ടെങ്കിലും ചെയ്താലോ മിനിമം ഇപ്പോൾ നല്ല കാര്യമാണ് നാല് വ്യത്യസ്ത മൂഡിലുള്ള നാല് പാട്ടുകൾ ഞാൻ എഴുതി അയക്കാം കേട്ടോ അപ്പോൾ നമുക്കത് ചെയ്യാം ചെയ്താൽ അത് കഴിഞ്ഞാൽ അത് വിഷുലും ചെയ്യാം ഓ സന്തോഷം വിഷുലും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല ഇപ്പോൾ എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം നാല് പാട്ടയച്ചു ആ നാല് പാട്ടുകളും വ്യത്യസ്ത മൂഡിൽ തന്നെയായിരുന്നു നല്ല ആളെ കൊണ്ട് പാടിച്ചോളൂ അപ്പോൾ ഞാൻ പറഞ്ഞു ആരൊക്കെ വേണ്ടേ നമുക്ക് എം ജി ശിവകുമാറിനെ കൊണ്ട് പഠിക്കാം കൊല്ലം അഭിജിത്തിനെ കൊണ്ട് പഠിക്കാം മധുബാലകൃഷ്ണൻ കൊണ്ട് പഠിക്കാം ഒരെണ്ണം ജയേട്ടനെ കൊണ്ട് പഠിക്കാം അപ്പോൾ സന്തോഷമായി അങ്ങനെ മൂന്നാല് ആളെ കൊണ്ട് പാടിച്ചു വളരെ സന്തോഷമായി ഈ പാട്ടുകൾ വിഷ്വൽ ചെയ്യാൻ തീരുമാനിച്ചു ഞങ്ങൾ വിഷ്വൽ ചെയ്യാമെന്ന് നോക്കിയപ്പോൾ നമുക്ക് ആദ്യം ആ ഷാപ്പിലെ പാട്ട് ചെയ്യാം എന്നൊരു തീരുമാനം വന്നു അപ്പോൾ ഈ പാട്ട് ആര് പാടണം എന്ന ചിന്ത വന്നപ്പോൾ ഉടനെ ഞാൻ പള്ളുരുത്തി പ്രദീപായ കൊള്ളാമെന്ന് എനിക്ക് മനസ്സിൽ തോന്നി അങ്ങനെ പള്ളുരുത്തി പ്രദീപിനെ വിളിച്ചു ഈ പാട്ട് കേൾപ്പിച്ചു അദ്ദേഹം അത് പാടാൻ സമ്മതിച്ചു അതിമനോഹരമായിട്ട് പാടി അങ്ങനെ ഷാപ്പിൽ പാടുന്ന പാട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത് അപ്പോൾ പിന്നെ ഇത് വിഷ്വൽ ചെയ്യുമ്പോൾ ആരാ അഭിനയിക്കേണ്ടേ എന്നൊരു ചോദ്യം അവിടെ പിന്നെയും വന്നേ അത് പള്ളുരുത്തി പ്രദീപിനെ വിളിച്ച് അഭിനയിപ്പിക്കുകയാണെങ്കിൽ ഗംഭീരാവും എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു അദ്ദേഹത്തെ വിളിച്ചു ആ പാട്ട് അദ്ദേഹം തന്നെ പാടി അഭിനയിച്ചു അത് വളരെയധികം സുഹൃത്തുക്കൾ കണ്ടപ്പോൾ ഇഷ്ടമായി അപ്പോൾ ഈ പാട്ടാകട്ടെ നമ്മുടെ അടുത്ത പ്രോഗ്രാം ഞാൻ തീരുമാനിച്ചു അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് സ്വീകരിക്കുക നിങ്ങളെല്ലാവർക്കും അത് സപ്പോർട്ട് ചെയ്യുക അത് മിന്നും മിന്നും കാണുന്നതിന് വേണ്ടി ആൾക്കാർക്ക് അയക്കുക സപ്പോർട്ട് ചെയ്യുക ഇത് എഴുതിയ ആൾ അനിൽ ചെറായി എന്ന് പറഞ്ഞ ആളാണ് അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ ആദ്യമായിട്ടൊരു നല്ലൊരു രീതിയിലൊരു പാട്ട് പ്രസൻറ്റ് ചെയ്തു എന്നുള്ള സന്തോഷം ഉണ്ടാകുമല്ലോ അപ്പോൾ അദ്ദേഹം എഴുതിയതാണ് അപ്പോൾ സന്തോഷമായിട്ട് സ്വീകരിക്കുക നിങ്ങൾ എല്ലാവരും കേൾപ്പിക്കാൻ ഉള്ള സൗകര്യം ഉണ്ടാക്കുക നന്ദി നമസ്കാരം ഇളം കള്ളാവോളം മൊന്താം പൂക്കാര ഷാപ്പിൽ പോവാം ഇളം കള്ളാവോളം മൊന്താം മീൻകറി കുട്ടി നുണഞ്ഞാൽ പോരെ പൊടി പുരം പൊന്നു മീൻകറി കുട്ടി നുണഞ്ഞാൽ പോരെ പൊടി പുരം പൊന്നു പോരെ പൊടി പുരം പൊന്നു പൂക്കാര ഷാപ്പിൽ പോവാം ഇളം കള്ളാവോളം മൊന്താം തുമ്പി പാറി വരും പോൽ കറിക്കാരി പെണ്ണാണിവിടെ പൂത്തുമ്പി പാറി വരും പോൽ കറിക്കാരി പെണ്ണാണിവിടെ കള്ളേന്തി വരും നേരത്ത് ചേലിൽ കണ്ടു രസിക്ക കള്ളേന്തി വരും നേരത്ത് ചേലിൽ കണ്ടു രസിക്ക കൈതട്ടിപ്പാട്ടുകൾ പാടാം കഥയില്ല കാര്യം
ചൊല്ലാം, കൈതട്ടി പാട്ടുകൾ പാടാം, കഥയില്ല കാര്യം ചൊല്ലാം, പൂക്കാര ഷാപ്പില് മേളപ്പെരുക്കം പൊന്നോ, പൂക്കാര ഷാപ്പില് മേളപ്പെരുക്കം പൊന്നോ, പൂക്കാര ഷാപ്പില് പോവാം, ഇളങ്കള്ളാവോളം മൊന്താം, മീൻകറി കുട്ടി നുണഞ്ഞാൽ പോരെ പൊടിപുരം പൊന്നു, മീൻകറി കുട്ടി നുണഞ്ഞാൽ പോരെ പൊടിപുരം പൊന്നു, പോരെ പൊടിപുരം പൊന്നു. നേരും നെറിയും പോയാ നേരില്ല കാലത്തിവിടെ, നേരും നെറിയും പോയാ നേരില്ല കാലത്തിവിടെ, നേരറിയാൻ നേരെയാവാൻ പൂക്കാര ഷാപ്പില് പോവാ, നേരറിയാൻ നേരെയാവാൻ പൂക്കാര ഷാപ്പില് പോവാ. താളത്തിൽ പാടും രഞ്ജൻ, താളമിടും സത്യൻ ചേട്ടൻ, താളത്തിൽ പാടും രഞ്ജൻ, താളമിടും സത്യൻ ചേട്ടൻ, ഷെയറിനായി തല നീട്ടുന്നോരെ ഒന്നിച്ചു പാടി രസിക്കാം, ഷെയറിനായി തല നീട്ടുന്നോരെ ഒന്നിച്ചു പാടി രസിക്കാം, പാടോ ഒന്നിച്ചു പാടി രസിക്കാം. പൂക്കാര ഷാപ്പില് പോവാം, ഇളങ്കള്ളാവോളം മൊന്താം, പൂക്കാര ഷാപ്പില് പോവാം, ഇളങ്കള്ളാവോളം മൊന്താം, മീൻകറി കൂട്ടി നുണഞ്ഞാൽ പോരെ പൊടിപുരം പൊന്നു, മീൻകറി കൂട്ടി നുണഞ്ഞാൽ പോരെ പൊടിപുരം പൊന്നു, പോരെ പൊടിപുരം പൊന്നു. പൂക്കാര ഷാപ്പിൽ പോവാം, ഇളങ്കള്ളാവോളം മൊന്താ, പൂക്കാര ഷാപ്പിൽ പോവാം, ഇളങ്കള്ളാവോളം മൊന്താ. പൂത്തുമ്പി പാറി വരും പോൽ കറിക്കാരി പെണ്ണാളിവിടെ, പൂത്തുമ്പി പാറി വരും പോൽ കറിക്കാരി പെണ്ണാളിവിടെ, കള്ളേന്തി വരും നേരത്ത് ചേലിൽ കണ്ടു രസിക്കാം, കള്ളേന്തി വരും നേരത്ത് ചേലിൽ കണ്ടു രസിക്കാം, കൈതട്ടിപ്പാട്ടു.